പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി, നമ്മുടെ വയറൊക്കെ പെട്ടെന്ന് നിറയും. അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാൽ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ പാലിൽ നിന്ന് തന്നെ ഞാൻ കുറച്ച് പാലെടുത്തിട്ട് ഒരു ഒന്നര സ്പൂൺ കസ്റ്റാർഡ് പൊടി എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പാലൊന്ന് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പാലിൽ നിന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതുകൂടിയിലേക്കും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. കൈ വിടാതെ ഇളക്കി കൊടുക്കണം. നമ്മുടെ കസ്റ്റാർഡ് ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അടിക്കി പിടിക്കും. അപ്പോൾ ഇത് ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചാണ് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങനെ കട്ടിയാവേണ്ട, ചെറിയ ലൂസായിട്ടിരുന്നാൽ മതി. ഡ്രിങ്കായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ലൂസായിട്ടുള്ളത് മതി. ഇപ്പോൾ എന്താ, ചൂടോടുകൂടി തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് ഇത്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതായത് തണുത്തിട്ടുണ്ട്, നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുപഴമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചെറുപഴം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചവ്വരിയാണ്. ഞാൻ ചവ്വരി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കസ്കസാണ്. കസ്കസ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഞാനൊരു മൂന്ന് സ്പൂണിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ, നമ്മുടെ ടേസ്റ്റി ആയിട്ട് ഡ്രിങ്ക് പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് അതിന് മുമ്പായിട്ട് കുറച്ച് കസ്കസ് രണ്ട് ഗ്ലാസ്സിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ്സിൽ ഫുള്ളായിട്ടിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.